നമസ്തേ, ഞാൻ ശിവൻ, പാല, ബ്രില്ലിയൻ സ്റ്റഡി സെൻ്ററിൽ നിന്നും. ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിലെ 15% അഗ്രികൾച്ചറിൻ്റെയും മറ്റ് 13 കോഴ്സുകളുടെയും പ്രവേശനം മുൻ വർഷങ്ങളിൽ ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാമിലൂടെയായിരുന്നു, ICAR-ലൂടെയായിരുന്നു 2022 വരെ. നമുക്കറിയാം, നീറ്റ് വെച്ചിട്ട് നമുക്ക് മെഡിക്കലിൻ്റെ വിവിധ കോഴ്സുകൾക്ക് പ്രവേശനം കിട്ടുമ്പോൾ, MBBSൻ്റെയും BDSൻ്റെയും വിവിധ മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ കിട്ടുമ്പോൾ, കേരളത്തിലുള്ള അഗ്രികൾച്ചറിന് 85% നീറ്റിൻ്റെ കേരള മെഡിക്കൽ റാങ്കിൽ നിന്ന് നമുക്ക് കേരളത്തിലുള്ള 4 കോളേജുകളിലെ 85% സീറ്റുകൾ അഗ്രികൾച്ചറിന് ലഭിക്കുമ്പോൾ, കേരളത്തിലെ ഉൾപ്പെടെയുള്ള കോളേജുകളിലെ 15%, ഓൾ ഇന്ത്യ ലെവലിലുള്ള 15% അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാമിലൂടെയായിരുന്നു, ICAR-ലൂടെയായിരുന്നു. നമ്മുടെ ഏറ്റവും അധികം കുട്ടികൾ, മെഡിക്കൽ ആസ്പിറൻസ് നീറ്റ് എക്സാം കഴിഞ്ഞാൽ എഴുതിക്കൊണ്ടിരുന്നത് ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം ആയിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഈ വർഷം NTA ആദ്യം ഇതിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു. April 29, 30, May 1 തീയതികളിലായിരിക്കും ICAR, ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം എന്ന ഡേറ്റ് അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം ICAR നിർത്തലാക്കിയിരിക്കുന്നു. പകരം May 21 മുതൽ May 31 വരെ നടക്കുന്ന CUET കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിൽ നിന്നാണ് ഈ വർഷത്തെ ഓൾ ഇന്ത്യ അഗ്രികൾച്ചറിൻ്റെ പ്രവേശനം നടപ്പാകുന്നത്. കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാം ഇന്ത്യയിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ പ്രവേശനത്തിന്, ഡിഗ്രി പ്രവേശനത്തിന് വേണ്ടി കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലാക്കിയ ഓൺലൈൻ എൻട്രൻസ് എക്സാമിലൂടെ തന്നെയാണ് ഈ വർഷവും അഗ്രികൾച്ചറിൻ്റെ പ്രവേശനവും. അഗ്രികൾച്ചർ ഉൾപ്പെടെയുള്ള 11 കോഴ്സുകൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് അല്ലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകൾ CUET-യിലൂടെ നമുക്ക് എഴുതിക്കൊണ്ട് ഈ വർഷത്തെ ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ പ്രവേശനം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. അപ്പം നീറ്റ് ആസ്പിറൻസ് മെഡിക്കലിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് എല്ലാവരോടായിട്ട് പറയാൻ സാധിക്കുന്നത്. ഈ വർഷം ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം ഉണ്ടാവുകയില്ല. പകരം May 21 മുതൽ May 31 വരെ CUET എൻട്രൻസ് എക്സാമിൽ നിന്നാണ് സബ്ജക്റ്റ് ഫിസിക്സ് കെമിസ്ട്രി മാസ് അല്ലെ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി, അതിൻ്റെ NTA-യുടെ സ്കോർ അനുസരിച്ചായിരിക്കും ഈ വർഷം അഗ്രികൾച്ചർ ഉൾപ്പെടെയുള്ള കോഴ്സുകളുടെ ഓൾ ഇന്ത്യ തലത്തിലുള്ള പ്രവേശനം. കേരളത്തിലെ അഗ്രികൾച്ചറിൻ്റെ പ്രവേശനം നീറ്റിൻ്റെ കേരള മെഡിക്കൽ റാങ്കിൽ നിന്ന് തന്നെ ആയിരിക്കുകയും ചെയ്യും. CUET-യിലെ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അല്ലെ ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് എഴുതിക്കൊണ്ട് May 21 മുതൽ നടക്കുന്ന ഓൺലൈൻ എക്സാമിൽ നമുക്ക് പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൾ ഇന്ത്യ തലത്തിൽ 15%, ഏതാണ്ട് 10 സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ മുഴുവൻ സീറ്റുകൾക്കും 100% സീറ്റുകൾക്കും CUET-യുടെ ഈ NTA സ്കോർ അനുസരിച്ചായിരിക്കും പ്രവേശനം. ഏതൊക്കെ കോഴ്സുകളായിരിക്കും നമുക്കറിയാം. യഥാർത്ഥത്തിൽ CUET-യിൽ നിന്ന് ഏതൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്? ഡൽഹി, അതുപോലെ തന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി പോലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ ഡിഗ്രി പഠനത്തിനാണ് ഇതുവരെയും CUET ഉണ്ടായിരുന്നതെങ്കിൽ, അഗ്രികൾച്ചറിൻ്റെ പ്രവേശനത്തിന് ഏറ്റവും അധികം കുട്ടികൾ അപ്ലൈ ചെയ്യുന്ന അഗ്രികൾച്ചറിൻ്റെ പ്രവേശനത്തിനും ഈ വർഷം തന്നെ CUET-യാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടും BSc അഗ്രികൾച്ചർ, BSc ഹോർട്ടിക്കൾച്ചർ, ഫിഷറീസ്, ഫോറസ്ട്രി. ഈ ഫിഷറീസും ഫോറസ്ട്രിയും ഒക്കെ 15% ഓൾ ഇന്ത്യ തലത്തിലാണ് CUET വഴി. ബാക്കി കേരളത്തിലുള്ള ഫിഷറീസും ഫോറസ്ട്രിയും നീറ്റിൻ്റെ നീറ്റ് എക്സാം എഴുതിയിട്ട് കിട്ടുന്ന കേരള മെഡിക്കൽ റാങ്കിൽ നിന്ന് തന്നെയാണ് കേരളത്തിലെ പ്രവേശനം. ഓൾ ഇന്ത്യ തലത്തിലുള്ള 15% ഈ CUET എഴുതേണ്ടത്. കമ്മ്യൂണിറ്റി സയൻസ്, ഫുഡ് ന്യൂട്രീഷൻ ആൻഡ് ഡയറ്റിക്സ്, സെറികൾച്ചർ, അഗ്രികൾച്ചർ എൻജിനീയറിങ്, ഡയറി ടെക്നോളജി, ഫുഡ് ടെക്നോളജി, ബയോടെക്നോളജി, ഈ 11 പ്രോഗ്രാമുകളുടെ പ്രവേശനം ഓൾ ഇന്ത്യ തലത്തിൽ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് CUET 2023 നിർബന്ധമായും എഴുതേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, February 9 മുതൽ CUET-യുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിച്ചു. March 12 വരെയാണ് CUET.summer.ac.in എന്ന വെബ്സൈറ്റ് വഴി CUET-ക്ക് അപേക്ഷിക്കേണ്ടത്. CUET-യിൽ ലാംഗ്വേജ് ഉണ്ട്, ഓപ്ഷണൽ സബ്ജക്റ്റുകളുണ്ട്, ഓപ്ഷണൽ ലാംഗ്വേജുകളുണ്ട്, അതുപോലെ തന്നെ സബ്ജക്റ്റുകളുണ്ട്, ജനറൽ ടെസ്റ്റ് ഉണ്ട്. അഗ്രികൾച്ചർ പ്രവേശനം ആഗ്രഹിക്കുന്നവർ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആയിരിക്കണം പരീക്ഷ എഴുതേണ്ടത്. ഈ 3 സബ്ജക്റ്റുകളുടെ മാർക്ക്, ഇംഗ്ലീഷ് നോക്കണ്ട, ജനറൽ ടെസ്റ്റ് നോക്കണ്ട, വേറെയുള്ള സബ്ജക്റ്റുകൾ നോക്കണ്ട, വേറെ അഗ്രികൾച്ചർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി വേണമെങ്കിൽ PCA ഉണ്ട്, അഗ്രികൾച്ചർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ നമ്മൾ പഠിച്ചിരിക്കുന്നത് ബയോളജി അല്ല മാത്തമാറ്റിക്സ് ആയതുകൊണ്ട്
ഏറ്റവും കൂടുതൽ മെഡിക്കൽ ആസ്പിറന്റ്സ് ബയോളജി ആയിരിക്കുമല്ലോ പഠിച്ചത്. അപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയുടെ ഒരു കോമ്പിനേഷനാണ് സി യു ഇ ടിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഫെബ്രുവരി 9-ാം തീയതി മുതൽ മാർച്ച് 12-ാം തീയതി വരെ സി യു ഇ ടിക്ക് അപ്ലൈ ചെയ്തവരിൽ ഭൂരിഭാഗം പേരും ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ഇംഗ്ലീഷോ ജനറൽ ടെസ്റ്റോ പല ടെസ്റ്റുകൾ എടുത്തിരിക്കാം. അവർക്ക് അഗ്രികൾച്ചറിനും കൂടെ വേണമെങ്കിൽ മാർച്ച് 15 മുതൽ 18 വരെ സി യു ഇ ടിയിൽ ആപ്ലിക്കേഷൻ എഡിറ്റിംഗ് സമയമുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഓൾറെഡി ഓപ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് ആ സ്കോർ വെച്ചിട്ട് ഐസിആറിൻ്റെ കൗൺസിലിങ്ങിൽ പങ്കെടുക്കാം. ഇനി അങ്ങനെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഓൾറെഡി അപേക്ഷിച്ചവർ 15 മുതൽ 18 വരെയുള്ള സമയത്തിന് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടെ ആഡ് ചെയ്യാൻ, ഏതെങ്കിലും ഒരു സബ്ജക്റ്റൊക്കെ ആഡ് ചെയ്യാൻ അവസരം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഓൾ ഇന്ത്യ അഗ്രികൾച്ചറിൻ്റെ യൂണിവേഴ്സിറ്റിയും കൂടെ വേണമെങ്കിൽ ഇതിലൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം റിസൾട്ട് വന്നതിന് ശേഷം ഓൾ ഇന്ത്യ അഗ്രികൾച്ചറിന് വേറെ നമുക്ക് ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യണം. ഫിസിക്സ് കെമിസ്ട്രി ബയോളജി സി യു ഇ ടി ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർക്ക് മാർച്ച് 12-നകം CUET.summer.ac.in എന്ന വെബ്സൈറ്റിൽ വഴി ഓൺലൈനായിട്ട് ചെയ്തിട്ട് ഫിസിക്സ് കെമിസ്ട്രി ബയോളജിക്ക് അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതാണ്. ഓൾറെഡി അപ്ലൈ ചെയ്തവർ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ മാർച്ച് 15 മുതൽ 18 വരെയുള്ള സമയത്ത് ആ സബ്ജക്റ്റുകൾ മാത്രം ആഡ് ചെയ്തിട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും കൂടെ ആഡ് ചെയ്യണം. ഇതുവരെയും അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ പുതിയതായിട്ട് സി യു ടിക്ക് അപേക്ഷിച്ചാൽ മതി. PCBയോ PCMO നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പരീക്ഷ May 21 മുതൽ May 31 വരെയുള്ളതായിരിക്കും. ഒരു ദിവസം 3 ഷിഫ്റ്റ് ഉണ്ടാകും. ഏത് ദിവസമാണ് ഏത് ഷെഡ്യൂളാണെന്നുള്ളത് May 15-ാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ഓൾ ഇന്ത്യ തലത്തിൽ നമുക്ക് അഗ്രികൾച്ചറിനും സെറികൾച്ചർ പോലുള്ള 11 കോഴ്സുകൾക്കും പ്രവേശനം കിട്ടുന്ന അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റാണിത്. ഇതിനകത്ത് നമുക്ക് ICAR എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഒരുമിച്ച് സെലക്ട് ചെയ്താൽ മാത്രം മതിയാകും. നമ്മളിപ്പം ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് വേണ്ടതെന്നൊന്നും ഇപ്പോൾ CUET പറയണ്ട. നമ്മൾ ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയുടെ പരീക്ഷ എഴുതിയാൽ മാത്രം മതി. യൂണിവേഴ്സിറ്റികളൊന്നും സെലക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് ഓപ്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയും യൂണിവേഴ്സിറ്റികളിലാണ് CUET NDA സ്കോർ അനുസരിച്ച് നമുക്ക് അഗ്രികൾച്ചറിന് പ്രവേശനം കിട്ടുന്നതെന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കിയാൽ മതി. ഈ യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ സെലക്ട് ചെയ്യണം നിർബന്ധം ഇല്ല. ICAR എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിനകത്ത് അഗ്രികൾച്ചറോ സെറികൾച്ചറോ ബയോടെക്നോളജിയോ ഫുഡ് ടെക്നോളജിയോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ഒക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റുകൾ വേണമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ICAR എന്ന് പറയുന്നത് CUET വഴി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. യൂണിവേഴ്സിറ്റികളെല്ലാം നമുക്ക് പിന്നീട് റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതിയാകും. ഇപ്പം ഈ യൂണിവേഴ്സിറ്റികളിലെ 15% സീറ്റുകളും ഇതിനകത്ത് ഏതാണ്ടുള്ള 10 സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ 100% പ്രവേശനവുമാണ് CUET ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അല്ലെ ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സിൻ്റെ മാർക്കിൻ്റെ അല്ലെ NDA സ്കോറിനനുസരിച്ച് നമുക്ക് കിട്ടുന്നത്. ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാം ICAR ഈ വർഷം ഉണ്ടാവുകയില്ല. ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് മാർച്ച് 12-ാം തീയതി നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ തീരും. CUET.summer.ac.in എന്ന വെബ്സൈറ്റിൽ തീരും. ഇതുവരെയും അപേക്ഷിക്കാത്തവർക്ക് 12-ാം തീയതിക്കുള്ളിൽ നമുക്ക് CUET അപേക്ഷിക്കുകയും അഗ്രികൾച്ചറിൻ്റെ സീറ്റിന് വേണ്ടിയിട്ട് PCBയോ PCMO സെലക്ട് ചെയ്യാം. ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് PCBയോ PCMO ഓപ്റ്റ് ചെയ്യാത്തവർക്ക് 15 മുതൽ 18 വരെയുള്ള സമയത്ത് ആ സബ്ജക്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് അഡീഷണൽ പേയ്മെൻറ്റ് അടയ്ക്കണമെങ്കിൽ അടയ്ക്കുകയും ചെയ്യാം. നമുക്ക് May 2nd വീക്കോടുകൂടി ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴാണ് 21 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ ഏത് ദിവസമാണ് പരീക്ഷ, ഒരു ദിവസം തന്നെയുള്ള 3 ഷെഡ്യൂളിൽ ഏത് ഷെഡ്യൂളിലായിരിക്കും നമ്മുടെ ഓൺലൈൻ എക്സാം. ഇത് ഓൺലൈൻ എക്സാമാണ്, ഓൺലൈൻ എക്സാം എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ ഫീസ് നമ്മൾ പറഞ്ഞു, ലാംഗ്വേജ് ഉണ്ട്, സബ്ജക്റ്റ് ഉണ്ട്, ജനറൽ ടെസ്റ്റ് ഉണ്ട്, ഓപ്ഷണൽ ലാംഗ്വേജുകളുണ്ട്. നമുക്ക് അഗ്രികൾച്ചർ മാത്രം മതി, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മാത്രം മതി. അങ്ങനെ 3 സബ്ജക്റ്റുകൾ 10 സബ്ജക്റ്റുകൾ വരെ നമുക്ക് എടുക്കാം. ലാംഗ്വേജ് ജനറൽ ടെസ്റ്റ് ഉൾപ്പെടെ 10 വരെ സെലക്ട് ചെയ്യാം. അതിൽ 3 സബ്ജക്റ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ 750 രൂപയാണ് ജനറൽ വിഭാഗത്തിന് അടയ്ക്കേണ്ടത്. 7 സബ്ജക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ 1500 രൂപയും 10 സബ്ജക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ 1750 രൂപയും ആയിരിക്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫീസ്. റിസർവേഷൻ അനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും. ഇന്ത്യക്ക് വെളിയിലും CUET ഈ വർഷം നടപ്പിലാക്കുന്നുണ്ട്. ടെസ്റ്റ് പാറ്റേൺ നിങ്ങൾക്കറിയാം, ഓൾറെഡി നമ്മൾ CUET വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. ഏത് ലാംഗ്വേജുകളിലും ഈ പരീക്ഷ എഴുതാം. മലയാളത്തിൽ വേണമെങ്കിൽ ഈ പരീക്ഷ എഴുതാം, പക്ഷേ നമുക്കറിയാം ഫിസിക്സ് കെമിസ്ട്രി ബയോളജി നമുക്ക് ഇംഗ്ലീഷിൽ എഴുതുന്നതാണ് നല്ലത്. സിലബസ് നമ്മുടെ സാധാരണ നമ്മുടെ NCERT അനുസരിച്ച് നമ്മളിപ്പോൾ നീറ്റിന് തയ്യാറെടുക്കുന്നതിനനുസരിച്ച് തന്നെയാണ് CUET തയ്യാറെടുക്കേണ്ടത്. CUET അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം 1A 1B എന്നുണ്ട്. ഇത് ലാംഗ്വേജുകളാണ്.
അഗ്രികൾച്ചറിനാണ് പ്രവേശനം വേണ്ടതെങ്കിൽ ഈ ലാംഗ്വേജിൽ ഒരു സബ്ജക്റ്റും സെലക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇംഗ്ലീഷോ മലയാളമോ ഒന്നും പരീക്ഷ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. അഗ്രികൾച്ചർ മാത്രം മതിയെങ്കിൽ പി സി ബിയോ പി സി എമ്മോ മാത്രം എഴുതിയാൽ മതി. ബയോളജി ആയിരിക്കുമല്ലോ എളുപ്പം, പി സി ബി സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡിഗ്രിക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിലോ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലോ പോണ്ടിച്ചേരിയിലോ ബി എച്ച് യുലോ എവിടെയെങ്കിലും വേറെ ഡിഗ്രിക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പല യൂണിവേഴ്സിറ്റിയിലും പല കോമ്പിനേഷനാണ്, അതിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ 27 ഡൊമൈൻ സബ്ജക്റ്റുകളിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി എന്നുള്ളത് മാത്രം ഓപ്റ്റ് ചെയ്തിട്ട് നമുക്ക് അഗ്രികൾച്ചറിന് പ്രവേശനം ലഭിക്കും. CUET വെബ്സൈറ്റിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേഷനാണ്, ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾ പാർട്ടിസിപ്പേറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു CUET സൈറ്റ് വഴി. ഇപ്പോൾ അത് ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എക്സാമിൻ്റെ ICAR എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയും ഓൾ ഇന്ത്യ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ ICAR നമുക്കിതിനകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പുതിയതായിട്ട് ആഡ് ചെയ്യാം. BSc ഓണേഴ്സ് അഗ്രികൾച്ചർ വേണമെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി, അഗ്രികൾച്ചർ ഈ സബ്ജക്റ്റുകളുടെ കോമ്പിനേഷനാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കുന്നത്. അതിൽ PCMO PCBO PCO ഏതെങ്കിലും മതിയായിരിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, അഗ്രികൾച്ചർ വെച്ചിട്ടായിരിക്കും ഈ ICAR നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അതുപോലെ ഓരോ സബ്ജക്റ്റുകൾക്കും, ഹോർട്ടിക്കൾച്ചറിനും അതുതന്നെയാണ്, ഫോറസ്ട്രിക്കും അതുതന്നെയാണ്, കമ്മ്യൂണിറ്റി സയൻസിനും ഫിസിക്സ്, കെമിസ്ട്രി, മാസ്, ബയോളജി, അഗ്രികൾച്ചറാണ്, സെറികൾച്ചറിനും അതുതന്നെയാണ്, ഫുഡ് ന്യൂട്രീഷൻ ആൻഡ് ഡയറ്റിക്സ് PCMB അല്ലെ PCA എഴുതിയാൽ മതിയാകും, അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്ങിനും ഫിസിക്സ്, കെമിസ്ട്രി, മാസ് അല്ലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എഴുതിയാൽ മതിയാകും, ഡയറി ടെക്നോളജി സെയിം തന്നെയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ICAR വെച്ചിട്ട് നിങ്ങൾക്ക് ഈ 11 കോഴ്സുകളിൽ ഏത് കോഴ്സ് കിട്ടണമെങ്കിലും, പണ്ട് ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാമിലാണെങ്കിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കിട്ടണമെങ്കിൽ PCM എഴുതണമായിരുന്നു. പക്ഷേ ഇപ്പോൾ CUET വന്നതോടുകൂടി ഈ വർഷം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയോ അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സോ എഴുതി ഈ 11 കോഴ്സുകൾക്ക് നമുക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ 15% പ്രവേശനം ലഭിക്കും. സ്കോളർഷിപ്പ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പ്രാധാന്യം, ഏറ്റവും അധികം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ് അഗ്രികൾച്ചർ. കേരളത്തിന് പുറത്തൊക്കെ വളരെയധികം സാധ്യതകളുള്ളതാണ് BSc അഗ്രികൾച്ചർ മേഖല. ഈ അഗ്രികൾച്ചറിന് സ്കോളർഷിപ്പോടുകൂടി നമുക്ക് കേരളത്തിന് പുറത്ത് പഠിക്കാം. കേരളത്തിലാണ് പ്രവേശനം കിട്ടുന്നതെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടില്ല. കേരളത്തിന് പുറത്താണ് നമ്മൾ ഈ CUET വഴി നമുക്ക് ICAR പ്രവേശനം കിട്ടുന്നതെങ്കിൽ സ്കോളർഷിപ്പോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ബംഗാൾ അതുപോലുള്ള യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് ഓൾ ഇന്ത്യ അഗ്രികൾച്ചറിന് നമുക്ക് 15% സീറ്റുകളുണ്ട്. നീറ്റിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സാധ്യതകളാണ് അഗ്രികൾച്ചറിന് നമുക്ക് ICAR വഴി നമുക്കിപ്പോൾ CUET 2023 കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നീറ്റിന് അപ്ലൈ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറ്റും. CUET നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സെലക്ട് ചെയ്ത് ഓൾ ഇന്ത്യ അഗ്രികൾച്ചർ എൻട്രൻസ് എക്സാമിന് തയ്യാറെടുക്കണം. ഇത്തവണ ICAR സെപ്പറേറ്റ് പരീക്ഷ ഉണ്ടാവുകയില്ല. ഏറ്റവും പുതിയ അപ്ഡേഷൻസുമായിട്ട് ബ്രില്യൻ പാല യൂട്യൂബ് ചാനൽ വഴി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.